എത്ര യുഗങ്ങൾ പരസ്പരം മിണ്ടാതിരുന്നാലും ഒരു നിമിഷം മതി അതെല്ലാം തിരിച്ചെടുക്കാൻ. മനസ്സിൽ ആത്മാർത്ഥമായ സ്നേഹം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ. വിധി എനിക്കു നൽകിയ ഏറ്റവും വലിയ സമ്മാനം നിന്റെ പ്രണയമായിരുന്നു. തണുത്ത ഈ സന്ധ്യയിൽ ഞാൻ തനിച്ചായി എന്നൊരു തോന്നൽ. തനിച്ചല്ല എന്നറിയിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി പെയ്യുകയാണ് എൻ്റെ സ്വന്തം മഴ. നീ നടന്ന വീഥികളിൽ ഞാൻ നിന്റെ പുറകെ നടന്നുകൊണ്ടേയിരുന്നു. നീ പുറകിലേക്ക് നോക്കുമെന്ന തെറ്റിദ്ധാരണയിൽ. നീ നോക്കിയില്ലെന്നറിയാം. പക്ഷേ ഞാൻ പ്രണയം സംഗീതത്തിനു വേണ്ടി സജ്ജമാക്കിയ സൗഹൃദമാണ്. നമ്മൾ പരസ്പരം കാത്തു സൂക്ഷിക്കുന്ന കാലത്തോളം നമ്മൾ ശക്തരാണ്. നമ്മളെ പിരിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ നിന്റെ മനസ്സും എൻ്റെ കൂടെ വേണം. നിന്നോടുള്ള പ്രണയവും നിന്നോടുള്ള സ്നേഹവും നമ്മുടെ യാത്രകളെ മനോഹരമാക്കുന്നു. നിന്നിൽ കൂടുതൽ ഞാൻ അടുത്തപ്പോൾ നീ സമ്പൂർണ്ണയല്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ ഞാനിപ്പോൾ നിന്നെ കൂടുതൽ എൻ്റെ ജീവനിലേറെ സ്നേഹിക്കുന്നു. മഴയെ പ്രണയിക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ. നീ ഒരു അതിഥിയെപ്പോലെ എന്നിൽ വന്നു ചേർന്നു. പിരിയാനാവാത്തതുപോലെ ഒരു കുടക്കീഴിൽ ചേർന്നതിനാലാണ്. ആഗ്രഹങ്ങൾക്ക് പടച്ചവൻ കൂട്ടുനിൽക്കുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ അന്നെൻ്റെ ഇടം കൈയിൽ നിന്റെ വലം കൈയുമുണ്ടാകും. എവിടെയാണോ സ്നേഹമുള്ളത് അവിടെ നല്ലൊരു ജീവിതവുമുണ്ട്. നമ്മുടെ ആത്മാവ് എന്തിൽ നിന്നുണ്ടായാലും നിന്റെയും എൻ്റെയും ആത്മാവ് ഒന്നു തന്നെയാണ്. സ്നേഹമില്ലാത്ത ജീവിതം പൂക്കളോ കായ്കളോ ഇല്ലാത്ത വൃക്ഷം പോലെയാണ്. നീയില്ലാതെ എൻ്റെ സ്വപ്നം പൂർത്തിയാവില്ല. ഇന്നലെ നിന്നെ സ്നേഹിച്ചു, ഇപ്പോഴും സ്നേഹിക്കുന്നു. എപ്പോഴും ഉണ്ട്, എപ്പോഴും ചെയ്യും. ഹൃദയത്തിന് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് കവികൾ അളന്നിട്ടില്ല. അനന്തമായ ഈ പ്രപഞ്ചത്തിൽ ഞാൻ നിന്നെ അവസാനം വരെ സ്നേഹിക്കും. ഓരോ പ്രണയകഥയും മനോഹരമാണ്. എന്നാൽ നമ്മുടേത് എനിക്ക് പ്രിയപ്പെട്ടതാണ്. നീ അതിനെ നിന്നോടുള്ള ഭ്രാന്തെന്ന് വിളിക്കുന്നു. പക്ഷേ ഞാൻ അതിനെ പ്രണയമെന്ന് വിളിക്കും. പ്രണയമൊരു കഥാപുസ്തകമായിരുന്നെങ്കിൽ ആദ്യ ഇതളിൽ തന്നെ നമ്മൾ കണ്ടുമുട്ടും. ഞാൻ പലതവണ പ്രണയിച്ചിട്ടുണ്ട്. അത് പക്ഷേ നിന്നെ മാത്രം. ജനസാഗരത്തിൽ എവിടെയായാലും എൻ്റെ കണ്ണുകൾ എപ്പോഴും നിന്നെ അന്വേഷിക്കും. സൂര്യൻ അസ്തമിക്കുമ്പോൾ ഒരു മെഴുകുതിരിക്കും പകരം വയ്ക്കാൻ കഴിയില്ല. അതുപോലെയാണ് നീ എനിക്ക്. പക്ഷേ ഇപ്പോൾ നീ കൂടെയുണ്ടായിരുന്നപ്പോൾ നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു. എന്നിൽ നിന്നും നീ പറന്നകന്നപ്പോൾ ഞാൻ അറ്റമില്ലാതെ വേദനിക്കുന്നു. മറ്റൊരാളുടെ ഭാര്യയായി, ജീവന്റെ പാതിയായി നീ മാറിയെന്നറിയാം. എൻ്റെ പാതിയായി പുതിയൊരു പങ്കാളി എനിക്കൊപ്പവും വന്നു ചേർന്നു. എനിക്കു നീ ആരായിരുന്നു എന്ന് ഇന്നു ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നീ എൻ്റെ ജീവന്റെ പാതിയല്ല, ജീവൻ തന്നെയായിരുന്നുവെന്ന് എന്തുകൊണ്ടാണ് ഞാനന്ന് മനസ്സിലാക്കാതെ പോയത്? വേർപാട് പ്രകൃതി നിയമമാണ്. സ്നേഹിക്കുന്നവർക്ക് വേർപാടിൻ്റെ നൊമ്പരം അനുഭവിക്കേണ്ടി വരും. ഇന്നെനിക്ക് നീ അന്യയാണെന്നറിയുമ്പോൾ ചങ്കുപിടയുന്നു. കവിതയല്ല, ഹൃദയത്തിൽ നിന്നും കാണാതായവളെ തേടി വരികൾ അലയുന്നതാണ്. ചിലരങ്ങനെയാണ്, വെറുതെ വന്ന് ഒരു നൊമ്പരമായി അവസാനമില്ലാതൊരു നോവായിത്തീരും. കുന്നോളം പ്രണയം മനസ്സിലുണ്ടായിരുന്നു, കടലോളം പറയാനും. കേൾക്കാൻ നിനക്ക് സമയമില്ലാതായിപ്പോയി, പറയാൻ എനിക്കും. നമ്മളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നവർക്ക് പറയാൻ 100 കൂട്ടം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പറയാൻ ഒറ്റ വാക്കേയുള്ളൂ: ഇനി ശല്യമാവില്ല. നീ ഇല്ലായ്മയുടെ നീണ്ട കാലങ്ങൾക്കിപ്പുറവും നീറി എങ്ങനെ നീങ്ങിടുന്നു ഞാൻ. എത്ര ദൂരേക്ക് നീ അകന്നു പോയാലും ഒരിക്കൽ നീ എന്നരികിൽ വരും. നിന്റെ നിറഞ്ഞ കണ്ണുകളുമായി എൻ്റെ അടഞ്ഞ കണ്ണുകൾ കാണാൻ.
ഒരിക്കലും ഉണരാത്ത ആ കണ്ണുകൾ നോക്കി നമ്മുടെ കഴിഞ്ഞ കാലം നീ ഓർക്കും. നീ ഓർക്കരുത്. ഇനിയുള്ള കാലം നിന്റെ ഓർമ്മയിൽ ജീവിക്കുക. അതിൽ ഞാൻ വേണ്ട.